ചുമ നമുക്ക് മീൻ അടിച്ചിട്ടുണ്ട്. അവിടെ കൊണ്ട് കുത്തി വെച്ചേക്കോ താമരക്കകത്ത്. നമ്മുടെ ബ്ലാക്ക് മാമ്പേര് ഫസ്റ്റ് ചീറുമി. ക്ലിയർ അല്ല, നമ്മൾ ഇച്ചിരി നേരം വെളുത്ത് വരുന്നുള്ളൂ. നേരത്തെ വന്നതുകൊണ്ട് വലിയ ക്ലാരിറ്റി ഉണ്ടാകത്തില്ല. ഫുള്ള് ലൂക്കാനൊക്കെ ആകുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ചെറുമീന്. ഫ്രോഗുകൾ പക്കയായിട്ട് എടുത്തിട്ടുണ്ട്. അടിപൊളി ചെറുമീൻ. മൺകൈ ചേർത്ത് വരുന്നതാണ്. അപ്പോൾ അതിനകത്തെന്തോ സൈസ് നമുക്ക് മനസ്സിലാവുന്നുള്ളത് അറിയത്തില്ല. നമുക്കിത് എടുത്ത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അടുത്ത കാസ്റ്റ് ചെയ്ത് നോക്കാം. എന്തായാലും ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്.